സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് വഴി തെറ്റിയതാണ് കേട്ടോ. ഈ ഗ്രാമങ്ങളുടെ ഉള്ളിലേക്കൊക്കെ പോകുമ്പോൾ ഒരു പിടിയില്ല ഏതൊക്കെയാണ് വഴി കൂടെ പോകണമെന്ന്. അപ്പോഴാണത് ഇങ്ങനെ ഒരു വലിയൊരു കുളം, വലുത് കേട്ടോ. ഇതിൽ ശരിക്കും കണ്ടൊന്നും പോലും എനിക്കറിയില്ല, അത്ര വലിയ കുളം. അതിലിങ്ങനെ ഇതുവരെ ഇത്ര പോത്തുകളി എരുമകളെയും ഞാൻ കണ്ടിട്ടില്ല. അത്ര എരുമകളും പോത്തുകളും അങ്ങനെ കിടക്കുന്നുണ്ട്. എനിക്ക് ഫുള്ള് എടുക്കാൻ വരെ പറ്റണില്ല, ഓരോരോ മുക്കുന്നേ അത്ര. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവിടെ ആളിരിക്കുന്നുണ്ട്, ആൾക്കാരിയ്ക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് എരുമകൾക്കും പോത്തുകൾക്കും ഉള്ളതാണ്. ഇവർക്ക് ചൂട് കൂടുമല്ലോ. അപ്പോൾ എന്താ ഈ വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ കണ്ടോ ആ ദൂരത്തൊക്കെ കണ്ടില്ലേ എത്ര എണ്ണാണ്, വല്ല കടുകുമണിമേരി കാണണം അത്രണ്ടേ. എന്താണ് അപ്പോൾ വഴി തെറ്റി വന്നതാണെങ്കിൽ ഇങ്ങനെയൊരു ദൃശ്യം ആദ്യമായിട്ട് കാണുന്നത് നല്ലതായി അല്ലേ. അപ്പോൾ ഇനി അങ്ങനെ ഉള്ളിക്കൂടെ അങ്ങനെ നടന്ന് നോക്കാം, എന്തൊക്കെ കാണാം നോക്കാമല്ലോ. അപ്പോൾ ഇതായിട്ടില്ലേ ഒക്കെ മുങ്ങി ഇങ്ങനെ കിടക്കുകയാണ് ആൾക്കാർ. ചിലർ നീന്തുന്നുണ്ട്, ചിലർ നീന്തി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, ഞാൻ ആ നീന്തിയ ആളെ എടുക്കണം വിചാരിച്ചിട്ടായിരുന്നു. അവരിങ്ങനെ നീന്തുന്നുണ്ട്, നടുവിലിങ്ങനെ തല മാത്രം പുറത്തേക്കിട്ട് ഇതാകണ്ട് നീന്തി വരണേ. എന്തൊരു സന്തോഷമാണ് വെള്ളത്തിൽ കിടക്കുമ്പോഴേക്കേ. ഒരുപാട് എത്ര എരുമകളും പോത്തുകളുമാണ്. ഓഹ്, അപ്പോഴേക്കും വേറെയും കൊണ്ടുവരുന്നുണ്ട് ആൾക്കാർ, ആട്ടി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. വൈകിട്ട് ഇവിടെ എത്തുന്നതാ തോന്നുന്നു അവരുടെ ഒരു കണക്ക്. അങ്ങനെ ഇതാ ഒരാൾ കണ്ടില്ലേ, എൻ്റെ അമ്മോ അടിച്ചുകൊണ്ടിരിക്കുക വെറുതെ. അവറ്റ് നേരെ വെള്ളത്തിലേക്ക് പോകുന്നുണ്ട്. എനിക്ക് കുറച്ചും കൂടി ആരോഗ്യസ്ഥിതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ വടി വാങ്ങിയിട്ടൊന്ന് കൊടുക്കണം തോന്നുന്നുണ്ടായില്ല. കണ്ട ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ട് മിണ്ടാണ്ട് നിൽക്കുകയാണ്. അയാളെ ഒരൊറ്റ ഉണ്ടിയും കൂടി ഇടണം നല്ല. പിന്നെ എന്തൊരടിയാണ് കൊടുക്കുന്നത്, ഒരാവശ്യമില്ല. അടിച്ച് വിറ്റിനെ ഇങ്ങനെ വെള്ളത്തിലേക്ക്. പക്ഷേ നല്ല പോത്തുകൾ കേട്ടോ, നല്ല തടിയൊക്കെ ഉണ്ട്, നല്ല എരുമകളും രണ്ടാളുണ്ട്. അങ്ങനെ പോത്തുകൾക്കുള്ള കുളം കണ്ടു. നമസ്കാരം. ഇന്ന് ഞാൻ അന്നത്തെ ആ ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിൽ പോയി, അതിൻ്റെ ഉള്ളിലേക്ക് വന്നതാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അന്നത്തെ കുട്ടീൻ്റെ എൻ്റെ കൂടെ കൂട്ടി. അപ്പോൾ ഞങ്ങൾ ഒന്ന് കാണിക്കട്ടെ. പാടങ്ങളൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ നോക്കണമല്ലോ, അന്നൊക്കെ തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ കേട്ടോ, അപ്പോൾ എന്നാൽ ശരി, നമുക്കൊന്ന് കാണാം. ഒരുപാട് ഇൻട്രൊഡക്ഷൻ ഒന്നും പറയണില്ല, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ. ഞങ്ങൾക്കും അതെ. ഇപ്പോൾ വൈകുന്നേരം ഒരുപാട് വൈകുന്നു പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്, ചൂട് കാരണം. അതാണ്. അപ്പോൾ എന്നാൽ ശരി കേട്ടോ, കാണാം. ഇതാ നടന്ന് ഉള്ളിലേക്ക് പിന്നെ വേറെ വഴി കൂടെ വന്നു കേട്ടോ. അപ്പോൾ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ കുട്ടിയും കിട്ടി, അവളെയും വിളിച്ചു. അപ്പം ഇവിടെ വേറെ കണ്ടോ ഫാം, അവിടെ കുളിപ്പിക്കുന്നത് കണ്ടുവെന്നേ ഉള്ളൂ. ബാക്കി എല്ലാവരും അവരെല്ലാം പാടത്ത് കൊണ്ടുപോയതിന് ശേഷം കുളിപ്പിക്കാമെന്താ. ഇത് ഫാമിലുള്ളതൊക്കെ അവിടെ തന്നെ ഉണ്ട് ഇനി കേട്ടോ. ഇതുണ്ടോ വളം എല്ലാം കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇതുണ്ടോ നല്ല കുഞ്ഞു പശുക്കുട്ടികൾ, എന്താ ഒരു ചന്തം കാണാനറിയോ, നല്ല രസമുണ്ട് കാണാൻ. പാവം തന്നെ. അവറ്റിനെയൊക്കെ പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ട്, ഓടി അല്ലെങ്കിൽ പാൽ കുടിക്കുമല്ലോ ഫുള്ള്, അതാവേ. നല്ല സൈസ് പശുക്കുട്ടികൾ. പക്ഷേ കുറച്ചും കൂടി ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവറ്റിൻ്റെയൊക്കെ പാവം ഈ രൂപമൊക്കെ ഇങ്ങോട്ട് മാറും. പാല് കൊടുക്കില്ലേ അവർ, ഒക്കെ വിൽക്കാനല്ലേ. അതാ നല്ല ഭംഗിയില്ലേ കാണാൻ. എല്ലാവരും ഒരേ കളറാണ് ഫുൾ. അതാ കണ്ടോ, കുറച്ച് വലുതായ പശുക്കുട്ടി കണ്ടില്ലേ, അപ്പോഴേക്കും അതിൻ്റെ കോലം മാറി. പാമേ മെലിഞ്ഞും ഇങ്ങോട്ട്, എന്തൊരു മെലിഞ്ഞിട്ടാ. ഇനി ഭക്ഷണം കഴിക്കണ പ്രായമാവണം, അപ്പോഴേ അവർ തടിക്കുള്ളൂ. കാരണം അപ്പൊക്കെ കൊടുക്കില്ല, ഭക്ഷണം കൊടുക്കും, പാല് മാത്രമേ കൊടുക്കാറുള്ളൂ. അപ്പുറത്ത് ഇതാ പോത്തും കുട്ടികൾ, എന്താ ചന്തം. അപ്പം തുള്ളി കളിക്കണ പ്രായം അല്ലേ. അവരിനെ ഇങ്ങനെ പിടിച്ച് കെട്ടിയെടുക്കണ കാണുമ്പോൾ സങ്കടം. ഇതാ കണ്ടോ എന്താ ഭംഗി. പശുക്കൾ വലിയ പശുക്കൾ, നല്ല സൈസുകളാവും അല്ലേ ഇതൊക്കെ. ഒരേ കളറാണ് കേട്ടോ എല്ലാവരും, കുട്ടികളും അമ്മമാരും ഒക്കെ. അയാൾ തൊഴുത്തൊക്കെ ക്ലീനാക്കി, അതിനാണ് തോന്നുന്നു പുറത്തേക്ക് കെട്ടിയിരിക്കണം. അതെല്ലാം ക്ലീനാക്കി വളമെല്ലാം ശരിയാക്കുകയാണ് അവിടെ. ഇതാണ്ടോ അതിൻ്റെ ഉള്ളിലെല്ലാം ക്ലീനാക്കി, അതിൻ്റെ ഉള്ളിലാണ് ഇവരുടെ താമസം. കുട്ടികളെയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കുന്നുണ്ടാവും അല്ലേ. എന്ത് രസം കണ്ടു ചന്തക്കുട്ടികൾ. ഇതവരുടെ കാവക്കാരനാണ് കണ്ടോ, ചൗക്കിദാരൻ, വാച്ച്മാൻ. എന്താ അയാളുടെ നോട്ടം. വാച്ച്മാനല്ല, വാച്ച് ലേഡിയാണ്.
കണ്ട എന്തൊരു ഹാർഡ് വർക്കിംഗ് ആ പെൺകുട്ടിയൊക്കെ എന്താ ഒരു പണി ചെയ്യണൻ്റെ അമ്മോ. കുട്ടിയെ കാണുമ്പോഴേ നമ്മുടെ അവിടത്തേക്ക് ഓരോ കുട്ടികൾ എന്താ വയ്ക്കുക. കുട്ടി ഇങ്ങനെ 2 വലിയ വലിയ ബക്കറ്റൊക്കെ എടുത്തിട്ടാണ് പോണത്, വെള്ളം എടുത്തിട്ട്. അങ്ങനെ എല്ലാ ഇതൊക്കെ വലിയ വലിയ ആൾക്കാരുടെ ഈ പണിക്കാരെ താമസിപ്പിച്ചിട്ടുള്ള സ്ഥലങ്ങളാട്ടോ. അവരുടെ ഇത് അവർക്ക് വേണ്ടിയിട്ട് പുല്ല് ചെത്തി കൊണ്ടുവരുന്നത് കണ്ടു. അപ്പോൾ വലിയ വലിയ ഇതുണ്ട്, ബംഗ്ലാവ്സ് ഉണ്ട് അപ്പുറത്ത്. അവരുടെയൊക്കെ എന്താണ് ഫാമിനെ നോക്കാനുള്ള ആൾക്കാരാണ് ഇതെല്ലാം പണിക്കാർ. ഇത് പിന്നെ വളം ഇതാക്കിയിട്ട് ഉണക്കിയിട്ടേ ഇവിടെയൊക്കെ കത്തിക്കിയതാണല്ലോ അടുപ്പിൽ. അപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ ആ വെയിലത്ത് ഉള്ള ഉണക്കാനിട്ടിരിക്കുകയാണ്. മഴക്കാലം ഇല്ല, പക്ഷേ എല്ലാ കാലത്തേക്കും വേണ്ടിയിട്ട് അതിങ്ങനെ ഉണക്കി ഇങ്ങനെ വെക്കും. അതാണിത്. അതിൻ്റെ അപ്പുറത്തുണ്ട് ഫാം, ഇഷ്ടംമാതിരി ഫാമുകളാണ്. ഇപ്പോൾ ആ കുളത്തിൻ്റെ അവിടെ കണ്ടതിൻ്റെ പുറമേ ഉള്ളതാണ് കേട്ടോ, എത്രയോ ആണ്. ഇതായിട്ടില്ലേ ഉണക്കാൻ വെച്ചിരിക്കുന്നത് ഓരോ ദിവസം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അവിടെ കണ്ടൊരു സ്ത്രീ ചോദിക്കുകയാണ്, നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ചെയ്യില്ലേ എന്നൊക്കെ ചോദിച്ചു എന്നോട്. അതാ കണ്ടോ അതിൻ്റെ ഉള്ളിൽ ഇത് പോത്തുകൾക്ക് മാത്രം. ഇവരെയൊക്കെ ഇവിടെ കുളിപ്പിച്ചു തോന്നുന്നു. അത് വേറൊരു ഇതായിരുന്നു, വേറൊരു ഇടവഴിയായിരുന്നു, അത് കൂടെ പോയതാ. അങ്ങനെ ഓരോന്ന് പോകുമ്പോൾ അപ്പോൾ എത്ര എണ്ണമായി ഇപ്പം ഇന്ന് തന്നെ അല്ലേ. എന്താ അപ്പുറത്തെ വീട്ടിൽ അപ്പുറത്തെ ഫാം, ഓരോരുത്തരുടെ ഫാമാണ്. അപ്പോൾ ആ കുട്ടി പറയുകയാണ് ഒരുപാട് അപ്പുറത്തുള്ള വീടുകളൊക്കെ കാണിച്ചിട്ടേ വലിയ വലിയ വീടുകൾ, അവരുടെയൊക്കെ പണിക്കാരാണിത്, അവർക്ക് വേണ്ടി കെട്ടിയിരിക്കുകയാണെന്ന്. അപ്പോൾ അവരെ നോക്കാനുള്ള ആൾക്കാർ, ഈ എരുമകളെയും പോത്തുകളെയും പശുക്കളെയൊക്കെ നോക്കാനുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലം. ഇപ്പോൾ അന്ന് കണ്ട പാടത്തെ ഗോതമ്പെല്ലാം ഇതെല്ലാം ഉണങ്ങി അവർ ബൈസാഖിയായിരുന്നു. എല്ലാ ഏപ്രിൽ മാസം നമ്മളുടെ വിഷു സമയത്ത് 13-ാം തീയതി, ഏപ്രിൽ 13, 14 അവരുടെ ബൈസാഖി ആണ് എന്താണ്. അപ്പോൾ ആ ദിവസമാണ് അവരുടെ കൊയ്ത്ത്. അപ്പോൾ കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നാണ് കൊയ്ത്ത് തുടങ്ങുക. അവരുടെ ഒരു കണക്കാണത്. നമ്മളുടെ വിഷു അതുമാതിരി സെയിം ടൈമിലാണ് ബൈസാഖി. അതാ കണ്ട ഗോതമ്പ് അരിഞ്ഞ് ഇതാക്കിയിട്ടിരിക്കുകയാണ്, കൊയ്തിട്ടിരിക്കുകയാണ്. നമ്മളുടെ അവിടെ നെല്ല്, അതിന് പകരം ഇവിടെ ഗോതമ്പ്. ഇതാ ഞാൻ അവൾ കാണിച്ചു തരിക ഗോതമ്പ് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടേ. ഇതാ കണ്ടോ കതിരും. മണിമണി ഗോതമ്പ് മണികൾ. ഇതാ ഇങ്ങനെ കൊയ്യാൻ മാത്രമാണ് മെഷീൻ വന്ന്, ബാക്കിയെല്ലാം ആൾക്കാർ. കാരണം ഇത് നെല്ല് മാതിരിയല്ല, ഇത് പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഇതാക്കി കെട്ടുകയാണ്. കൊയ്യാൻ യന്ത്രം വന്നിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു കൊയ്യലും നിങ്ങൾ തന്നെയാണോന്ന്. അപ്പോൾ അല്ല, ഈ ചന്ദ്രൻ വന്നു, ചന്ദ്രൻ ഉദിച്ചു വന്നു കഴിഞ്ഞു കേട്ടോ. പക്ഷെ വെളിച്ചം പോയിട്ടില്ല. ഇതാണ് ഗോതമ്പ് വയലുകൾ. അങ്ങനെ ഇനി കൊയ്യാനുണ്ട്. കൊയ്ത്ത് തുടങ്ങുക ഈ ബൈസാഖി ദിവസമാണേ. അങ്ങനെയാണ്. അപ്പോൾ അത് ഇപ്പോൾ 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ. 13-ാം തീയതിയാണ്, 14-ാം തീയതി ആയിരുന്നു പ്രാവശ്യം ബൈസാഖി. നമ്മുടെ മേടം 1-ാം തീയതി ആയിരുന്നു. ഇവിടെ വേറെയാണ് മാസം. ഇതൊക്കെ അവർക്കുള്ള വീടുകൾ തന്നെ കേട്ടോ, കുട്ടി വീടുകൾ. ഈ ഫാം നോക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ വെച്ച വീടുകൾ അതൊക്കെ. ഈ പണിക്കാരൊക്കെ ഉള്ളത് ആ അപ്പുറത്തുള്ള ആ ചെറുതിൽ, ഇതിലും ചെറിയ വീടുകളിൽ. ഇത് എന്താണ് ഗോതമ്പ് എടുത്തതിന് ശേഷമുള്ള ചണ്ട്, നെല്ലിൻ്റെ ചണ്ടുള്ള മാതിരി തന്നെ ഗോതമ്പിൻ്റെ ചണ്ട്. അപ്പോൾ കുറേയൊക്കെ അപ്പം എടുത്തു കഴിഞ്ഞു. അതാണ് അതിൻ്റെ കുറേയൊക്കെ ഗോതമ്പായി കൊണ്ടുപോയി കഴിഞ്ഞു അവർ. ഇതെല്ലാം ഈ ഇവർക്കുള്ള പുല്ല് ഉണ്ടാക്കിയിരിക്കുകയാണ്. പുല്ലല്ല, ഒരു തരം ചെടിയാണ്. ഈ കടുകിൻ്റെ ചെടിമാതിരി തോന്നി, പക്ഷേ അതല്ല അത്രേ, എരുമകൾക്ക് ഉള്ളതാണെന്ന് പറഞ്ഞു. ഇതാ കണ്ടോ, ഇതൊക്കെ ആ ഉമി കൂട്ടിയിട്ടിരിക്കുക. വലിയ ചണ്ട്, ഉമിയല്ല സോറി, അത് ചണ്ട്, ഗോതമ്പ് ചണ്ട്. എന്താ പറയുക, മലമാതിരി ഉണ്ട്. ഇതെല്ലാം ഇത് ഇനിയൊന്നും ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പശുക്കൾക്കും എരുമകൾക്കും കൊടുക്കുക ചെയ്യാന്ന്. നമ്മളുടെ തവിട് കൊടുക്കണ മാതിരി ആയിരിക്കും അല്ലേ. പക്ഷേ തവിട് ഇതിലും നൈസല്ലേ, ഇത് നല്ല ഇതുണ്ട്. പക്ഷെ അതൊക്കെയാണ് ഇവരുടെ തീറ്റ എന്നാണ്. അതിൻ്റെ എന്താണ് പശുക്കൾക്കുള്ള തീറ്റല്ലേ, എരുമകൾക്കൊക്കെയുള്ള തീറ്റയുടെ കൂടെ ഇത് കലർത്തുന്നു. പുല്ലിൻ്റെയൊക്കെ കൂടെ കലർത്തി ഇട്ട് കൊടുക്കുന്നു. നല്ല പാല് കിട്ടുന്ന പറഞ്ഞാൽ ഇത് കൊടുത്താലേ. നമ്മളുടെ തവിടൊക്കെ കൊടുക്കണം അല്ലേ, കഞ്ഞിട്ട് വെള്ളത്ത് കലക്കി കൊടുക്കില്ലേ തവിട്, അതുമാതിരി തന്നെ. അതന്നെ ഇതാ കൂട്ടി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. 2 ദിവസമായില്ലേ കൊയ്ത്ത് തുടങ്ങിയിട്ട്, അതാവും കഴിഞ്ഞത്. ഇതൊക്കെ നാളെ
കൊയ്യാനുള്ളതാണ്. ഒക്കെ ഉണങ്ങിയിട്ട് നിൽക്കുന്ന കണ്ടില്ലേ. അതിൻ്റെ ഉള്ളിൽ കുറുക്കന്മാരുണ്ടാവുമോ പോലെ ഇതിൻ്റെയൊക്കെ ഉള്ളിൽ. നമ്മുടെ അവിടെയൊക്കെ കൊയ്യാരായ പാടത്ത് കുറുക്കന്മാരുണ്ടാവും. നിറച്ച് കുറുക്കന്മാരെ കാണാം മുമ്പൊക്കെ. നല്ല രസമല്ലേ കാണാൻ. നെൽപ്പാടം മാത്രം കണ്ടവരെല്ലാവരും ഗോതമ്പ് പാടങ്ങൾ കണ്ടോളൂ, നേരെ കണ്ടോളൂ. ഇതന്ന് മുമ്പ് ഞാൻ വന്നപ്പോൾ കുഞ്ഞി പട്ടിക്കുട്ടികളായിരുന്നു. ഇപ്പോൾ വലുതായി. പക്ഷെ വലുതാവും തോറും അവരുടെ ഭംഗിയും പോയി. തിന്നാനൊന്നും കിട്ടുന്നുണ്ടാവില്ലേ. ഈ തിന്നതിൻ്റെ ബാക്കി എന്തെങ്കിലും ഇട്ട് കൊടുക്കണതല്ലേ ഉള്ളൂ. കണ്ട ആ ബംഗ്ലാ കണ്ട് എത്ര വലിയ വലിയ വീടുകൾ. അവരുടെയാണ് ഈ ഫാമൊക്കെ. അങ്ങനെ കുറേ ഉണ്ട് അവിടെ. അവരുടെ ഫാമാണിതെല്ലാം. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ മുതലാളിമാരുടെ. ലൈറ്റൊക്കെ ഇട്ടു. എല്ലാവരും ഇരുട്ടായി. അപ്പം ഇനി നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് തിരിച്ചു. അപ്പോൾ ഇത് നോക്കിയേ, സമോസ. എനിക്ക് തോന്നുന്നത് ഇഫ്താറിൻ്റെ അവർ വന്ന് കൂടുതൽ വാങ്ങുമല്ലോ. അപ്പോൾ സമയമായിട്ടുണ്ടല്ലോ, അതാണ്. അപ്പോൾ അതിന് നിറയെ സമോസകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എണ്ണയിലിങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ കുറച്ച് ദൂരത്ത് പള്ളിയുണ്ട്. ബോട്ടാണിക്കൽ ഗാർഡൻ വരും. അവിടെയാണ് ആകെ ഒരു പള്ളി ഞാൻ കണ്ടിരിക്കുന്നത് കേട്ടോ, മുസ്ലിം പള്ളി. ഇവിടെ അധികവും ഇപ്പോൾ ഈ പിന്നിൽ കേൾക്കുന്ന ശബ്ദമൊക്കെ ഈ എന്താണ് ഗുരുദ്വാരയിൽ നിന്ന് വരുന്നതാണേ. ഗുരുദ്വാരയുണ്ട് തൊട്ടന്നെ ഗുരുദ്വാര. കണ്ട എന്താ ഭംഗി. പഞ്ചാബി സമോസയാണത്. ഉരുളക്കിഴങ്ങും ഇതൊക്കെ ഉള്ളിൽ വെച്ചിട്ട്. ബ്രെഡ് പക്കോട, അതിനുള്ള വൈകുന്നേരത്തേക്കുള്ള സാധനങ്ങൾ പണിമാറ്റി പോണവർ വാങ്ങും. പിന്നെ ഇപ്പോൾ ഇതാ ഈ എന്താണ് നോമ്പ് മുറിക്കാനുള്ളവർ വാങ്ങും. അങ്ങനെ ഇതാ ഗുരുദ്വാര കണ്ട, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഗുരുദ്വാര. അത് പിന്നെ മുക്കിനുണ്ടാവും. അങ്ങനെ. അപ്പം എന്നാൽ ശരി കേട്ടോ, ഇരുട്ടായത് കണ്ടില്ലേ. അപ്പോൾ ശരി, ഞാൻ പോട്ടെ, പിന്നെ കാണിക്കാം. എന്തെങ്കിലുമൊക്കെ ആയിട്ട് നാളെ കാണാം. ഓക്കെ, ടാറ്റാ, ബൈ ബൈ.